ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പൊന്മണീസ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പക്ഷേ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ള ഒരു ഹെൽത്തി ഫുഡാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ വീട്ടിൽ സാധാരണ നേന്ത്രപ്പഴം വല്ലാതെ പഴുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പിള്ളേർ കഴിക്കില്ല, വീട്ടിലുള്ളവർക്കും ചിലപ്പോൾ ഇഷ്ടാവില്ല. അപ്പോൾ ഒന്നിലേക്ക് കളയേണ്ടൊക്കെ സിറ്റുവേഷൻ ആവും. പക്ഷേ ഇത് നമുക്ക് നല്ല പഴുത്ത പഴം യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ഈ ഒരു ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. റാഗിയാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ അതുപോലെ തന്നെ അവിൽ, നല്ല മട്ട നെല്ലിൻ്റെ അവിലാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ കൊപ്ര, നമ്മുടെ വീട്ടിൽ തന്നെ കൊപ്രയുടെ ഒരു പീസ് എടുത്തിട്ട് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഏലക്കായ ചേർക്കുന്നുണ്ട്, നെയ്യ്, പിന്നെ അതുപോലെ ശർക്കര, പിന്നെ നമ്മളൊരു ഗ്ലാസ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. കുറച്ചൊരു ബലം ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അരിപ്പൊടി ഗ്ലാസ്. ഏകദേശം പുട്ടുണ്ടാക്കേണ്ട അത്യാവശ്യം തരിയുള്ള പൊടിയാണ് പുട്ടുണ്ടാക്കാൻ യൂസ് ചെയ്യുന്നത്. അത് വറുത്ത പൊടിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നല്ല വറുത്ത കടല കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ ഫുഡ് ഐറ്റം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കാണിച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇലയിൽ പൊതിഞ്ഞിട്ട് ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് നമുക്ക് റായി അല്ലെങ്കിൽ റാഗി എന്ന് പറയും, റാഗിപ്പൊടി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാത്രത്തേക്ക് ഇടാം. 1/2 കിലോയുടെ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർക്കാം. ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് റെഡിയാക്കിയിരിക്കുകയാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് നെയ്യിൽ വറുത്തിട്ട് തേങ്ങ, അതുപോലെ അവിൽ, അണ്ടിപ്പരിപ്പ്, ഇത് മൂന്നും നമുക്ക് നെയ്യിൽ വറുത്ത് ചേർക്കണം. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യൊക്കെ ഉരുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങ ആദ്യം ചേർക്കാം. അത് വറുത്ത് കോരിയിട്ട് നമുക്ക് അവിലും അതുപോലെ തന്നെ കടലപ്പരിപ്പ്, കടല നമുക്ക് ചൂടാക്കിയിട്ട് ഇടാം. തേങ്ങ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ തേങ്ങ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിൽ വറുത്ത് പോരാം. അവിൽ വറുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുണ്ടായിരിക്കും. നെയ്യിൽ വറുത്തിട്ടുള്ള അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അവിലിപ്പോൾ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിലേക്ക് ചേർക്കാം. അവിലിപ്പോൾ നമ്മൾ ചേർത്തിയിട്ടുണ്ട്. കടല ഇന്നലെ ഞങ്ങൾ വറുത്തിട്ടുള്ള കടലയാണ്, പക്ഷെ ഒന്നുകൂടി നല്ല ക്രിസ്പിയാവാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കത് അതിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മൾ കടലയും ചേർത്തിട്ടുണ്ട്. മധുരത്തിൻ്റെ കുത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു തരി ഉപ്പ് നമ്മൾ ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ ശർക്കരപ്പാവ് ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ഒരു 5 ശർക്കരയാണ് നമ്മൾ ഉരുക്കി എടുത്തിട്ടുള്ളത്. അത്രയും നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ശർക്കരപ്പാവ് മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല. നമ്മളിനി നന്നായി ഇളക്കി നോക്കുക. ഇളക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം, ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിലാണ്. നമ്മൾ ഇലയിൽ പൊതിഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചക്കപ്പൊതിയുടെയൊക്കെ പോലെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഇനി വെള്ളത്തിൻ്റെ എങ്ങാനും നമ്മൾ ഉണ്ടാക്കിയപ്പോൾ പാവിൽ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ചിട്ട് ചേർക്കണം. അല്ലാതെ പച്ചവെള്ളം ചേർത്താൽ നല്ലതായിരിക്കില്ല. ഇനി നമുക്കൊരല്പം നെയ്യ് കൂടി ചേർക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മയം ഉണ്ടായിരിക്കും. ഒരല്പം നെയ്യാണ് ചേർത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. കൈ കൊണ്ട് മിക്സ് ചെയ്താലും കുഴപ്പമില്ല, ഇനി അല്ലാതെ സ്പൂൺ കൊണ്ടാണെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ പരുവത്തിൽ വേണം ഉണ്ടാക്കാൻ. ഇതൊന്നിട്ട് ഇലയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ആവിയിൽ വേവിക്കാം. നമ്മൾ ഇല വാട്ടിയിട്ടാണ് അതിലാണ് വെക്കുന്നത്. അതിൽ പൊതിഞ്ഞിട്ട് നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. മോൾക്ക് പറയുന്നത് ആൾക്ക് ഇഡ്ഡലിയുടെ തട്ടിൽ ഉണ്ടാക്കിയാൽ മതി, അതിൻ്റെ ഷേപ്പാണ് അവൾക്ക് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് അവൾക്ക് നമ്മളൊരു ഇഡ്ഡലിയുടെ തട്ടിലാണ് ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്നത്. എങ്ങനെയായാലും കുഴപ്പമില്ല, പക്ഷേ ഇലയുടെ ആകുമ്പോൾ ഒന്നും കൂടി ആ വാടിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായി. ഇതിൽ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു അരമണിക്കൂർ ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കപ്പൊതി നാവിൽ വരുന്നുള്ളൂ, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ്, എന്തു പറയാം, നേന്ത്രപ്പഴം കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. പേര് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. അപ്പോൾ അത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള, പിള്ളേർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ടേസ്റ്റൊക്കെ അതിനുശേഷം എല്ലാവരും ടേസ്റ്റൊക്കെ കമൻറ്റ് ചെയ്യണം, നന്നായിട്ടുണ്ടെങ്കിൽ പറയണം. ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി. ഞങ്ങൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മുകളിലായിരുന്നു നമ്മൾ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു കിച്ചൺ, അത് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലുള്ളത് നമ്മളൊരു കമ്പി എടുത്തിട്ട് കുത്തി നോക്കി. അപ്പോൾ വെന്തിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ പിടിക്കുന്നില്ല, അപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് നന്നായി ചൂടാറിയതിനു ശേഷം എടുത്ത് കഴിക്കാം. അമ്മേൻ്റെ ഇഡ്ഡലി ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ, വെരി ടേസ്റ്റി. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.